ലൈവിൽ ഇപ്പോൾ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വന്ന സിജോയിൽ നിന്ന് അല്പം സ്വല്പം കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ് ജാസ്മിൻ. അപ്പൊ ജാസ്മിന് ഇപ്പോൾ പുറത്തേക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത്. അപ്പോഴാണ് ജാസ്മിൻ ഒരു തിരിച്ചറിവുണ്ടായിരിക്കുന്നത് പ്യുവർ ലവ് ആണെന്നുള്ളത്. ജാസ്മിന് സ്വയം ഒരു തിരിച്ചറിവ് വന്നിരിക്കുകയാണ്. എനിക്ക് ഗബ്രിയോടുള്ളത് ഒരു പ്യുവർ ലവ് ആണ്, അത് ഞാൻ ഇന്നലെ തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും ഇത്രയും ദിവസം തിരിച്ചറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഇന്നലെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഒരു പനി വന്നപ്പോഴാണ് ജാസ്മിൻ അത് തിരിച്ചറിഞ്ഞത് എന്നാണ് പറയുന്നത്. പനിച്ചു കിടക്കുമ്പോഴും ഗബ്രി എവിടെ, ഗബ്രി ഫുഡ് കഴിച്ചോ, ഗബ്രി ഉറങ്ങുന്നുണ്ടോ, ഗബ്രിക്ക് എന്തു പറ്റി എന്നാണ് ഞാൻ ഫുൾ ടൈം അന്വേഷിച്ചുകൊണ്ട് നടന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവനില്ലാതെ എനിക്ക് പറ്റില്ല, എനിക്ക് അവനോട് അടങ്ങാത്ത പ്രണയമാണെന്ന് ഞാൻ ഇന്നലെ തിരിച്ചറിഞ്ഞു എന്നാണ് അവിടെ ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലൈവില്. പക്ഷേ അത് കൺവിൻസ് ചെയ്യാനായിട്ട് ജാസ്മിനെ കൊണ്ട് പറ്റുന്നില്ലല്ലോ മക്കളെ. നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയോട് അടങ്ങാത്ത പ്രണയമുണ്ട് ഇപ്പോൾ ജാസ്മിന്. പക്ഷേ ആ പ്രണയം ഗബ്രി തിരിച്ചറിയുന്നില്ല എന്നുള്ള വിഷമത്തിലാണ് ലൈവിൽ ഇപ്പോൾ അവർ തമ്മിലുള്ള സംസാരം നീണ്ടുപോകുന്നത്. എന്തായാലും അതിനിടയിൽ രണ്ടുപേരുടെയും സംസാരങ്ങൾ കേൾക്കാനും നിയന്ത്രിക്കാനും റസ്മിൻ അവിടെയുണ്ട്. റസ്മിൻ രണ്ടുപേരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. റസ്മിനോടാണ് ജാസ്മിൻ ഇരുന്ന് പറയുന്നത്, ഈ കാര്യങ്ങളെല്ലാം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ ദിവസത്തെ പനി കൊണ്ട് എനിക്കെല്ലാം തിരിച്ചറിവും കിട്ടി. സിജോ വന്നതുകൊണ്ടല്ല, ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞതാണ്. അത് ഇന്നലെ സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്, പറ്റാത്തതുകൊണ്ടാണ്. സിജോ വന്നതുകൊണ്ടല്ല ഇത് സംസാരിക്കുന്നത് എന്നാണ് ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിജോ എന്തെല്ലാം വന്ന് പറഞ്ഞു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അവിടെ ബിഗ് ബോസ് വാൺ ചെയ്തതുകൊണ്ട് എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് കിട്ടിയില്ല. എന്തായാലും ഇപ്പോൾ ഒരു തിരിച്ചറിവ് കിട്ടി. അവിടെ അഗാധമായ പ്രണയം ജാസ്മിന് ഗബ്രിയോട്.